കെമിസ്ട്രി ക്ലാസിന്റെ പുതിയൊരു സെഷനിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇനി സെഷനിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഡിറ്റർമിനേഷൻ ഓഫ് മോളിക്കുലാർ വെയ്റ്റ് ബൈ റാസ് മെത്തേഡ് ആണ്. അപ്പൊ നമ്മൾ രണ്ട് മെത്തേഡ് പഠിച്ചു കഴിഞ്ഞു. ബെക്ക്മാൻ തെർമോമീറ്റർ ഉപയോഗിച്ചുകൊണ്ട് ഒരു കോമ്പൗണ്ടിന്റെ ഒരു നോൺ വോളറ്റൈൽ സൊല്യൂട്ടിന്റെ മോളിക്കുലാർ വെയ്റ്റ് കണ്ടുപിടിക്കുന്നതും അതുപോലെ തന്നെ കൂളിവിംഗ് കർവ് ഉപയോഗിച്ചുകൊണ്ട് ഒരു കോമ്പൗണ്ടിന്റെ മോളിക്കുലർ വെയ്റ്റ് കണ്ടുപിടിക്കുന്നത്. അപ്പൊ റാസ് മെത്തേഡ് എന്ന് പറയുന്നത് ഒരു മൈക്രോ മെത്തേഡ് ആണ്. മൈക്രോ മെത്തേഡ്. അപ്പൊ മൈക്രോ മെത്തേഡ് ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ ഉപയോഗിക്കുന്ന സൊല്യൂട്ട് ഇന്റെ എമൗണ്ട് മില്ലിഗ്രാം എമൗണ്ട് ആയാലും മതി, നമുക്കിത് ഈ മെത്തേഡ് ഉപയോഗിച്ച് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പൊ മില്ലിഗ്രാം എമൗണ്ട് ഓഫ് മെത്തേഡ് സൊല്യൂട്ട് ഉപയോഗിച്ചുകൊണ്ട്, അതായത് സൊല്യൂട്ട് തീരെ കുറഞ്ഞ എമൗണ്ട് മതി നമുക്കിവിടെ മോളിക്കുലർ വെയ്റ്റ് കണ്ടുപിടിക്കാൻ, ആ സൊല്യൂട്ടിന്റെ മോളിക്കുലർ വെയ്റ്റ് കണ്ടുപിടിക്കാം. അതായത് തീരെ ചെറിയ കുറഞ്ഞ സാമ്പിള്, വളരെ കുറഞ്ഞ എമൗണ്ടിലുള്ള സാമ്പിൾ ആയാലും നമുക്കതിന്റെ മോളിക്കുലർ വെയ്റ്റ് ഈ റാസ് മെത്തേഡ് ഉപയോഗിച്ചുകൊണ്ട് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പൊ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത് സോൾവന്റ് ആയിട്ട് ഉപയോഗിക്കുന്നത് കാംഫർ ആണ്. ഇവിടെ കാംഫർ ആണ് സോൾവന്റ് ആയിട്ട് ഉപയോഗിക്കുന്നത്. ഇതിന്റെ മെൽറ്റിംഗ് പോയിന്റ് എന്ന് പറയുന്നത് 177 ഡിഗ്രി സെൽഷ്യസ് ആണ്. ഇതിന്റെ ക്രയോസ്കോപ്പി കോൺസ്റ്റന്റ്, അതായത് കെ എഫ് എന്ന് പറയുന്നത് കെ ഫിസിക്കൽ ടു 40 കെൽവിൻ കിലോഗ്രാം പെർ മോൾ ആണ്. അപ്പൊ ഈ 40 കെൽവിൻ കിലോഗ്രാം പെർ മോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ 1 കിലോഗ്രാം കാംഫർ എടുത്ത് അതിനകത്ത് 1 മോൾ സൊല്യൂട്ട് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ, ഏതായാലും സൊല്യൂട്ട് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ഡിപ്രഷൻ ഇൻ ഫ്രീസിംഗ് പോയിന്റ് എന്ന് പറയുന്നത് 40 ഡിഗ്രി സെൽഷ്യസ് ആയിരിക്കും. അതായത് ഈ കോമ്പൗണ്ടിന്റെ, അതായത് കാംഫർ എന്ന് പറയുന്നത് ദിസ് ഈസ് വൺ ഓഫ് ദ കോമ്പൗണ്ട് ഹാവിംഗ് ഹയസ്റ്റ് ഫ്രീസിംഗ് പോയിന്റ് ഡിപ്രഷൻ കോൺസ്റ്റന്റ് ഓർ ക്രയോസ്കോപ്പിക് കോൺസ്റ്റന്റ്, ദാറ്റ് ഈസ് 40 ഹയസ്റ്റ് വാല്യൂ ആണ്. ഇതാണ് ഹയസ്റ്റ് വാല്യൂ, 40 ഡിഗ്രി സെൽഷ്യസ്. അതായത് നമ്മൾ 1 കിലോഗ്രാം കാംഫർ എടുത്ത് അതിനകത്ത് 1 മോൾ സൊല്യൂട്ട് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ഫ്രീസിംഗ് പോയിന്റ് 40 ഡിഗ്രി സെൽഷ്യസ് ഡിക്രീസ് ചെയ്യും. അപ്പൊ ലാർജ് ഡിഫറൻസ് ഇൻ ഫ്രീസിംഗ് പോയിന്റ് നമുക്ക് ഒബ്സർവ് ചെയ്യാൻ പറ്റും. ഡിപ്രഷൻ ഇൻ ഫ്രീസിംഗ് പോയിന്റ് നമുക്ക് ഇതിൽ കൂടി ഒബ്സർവ് ചെയ്യാൻ പറ്റും. അപ്പൊ നമ്മൾ ചെയ്യുന്നത്, അപ്പൊ നമ്മൾ നേരത്തെ, അതായത് ബെക്ക്മാൻ തെർമോമീറ്റർ ഉപയോഗിക്കുന്നത് എന്ന് പറയുന്നത് നമ്മളൊരു 200 മില്ലിഗ്രാം സാമ്പിൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ 0.2 ഗ്രാം സൊല്യൂട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാലും അവിടെ ഉണ്ടാകുന്ന ഫ്രീസിംഗ് പോയിന്റ് ഡിപ്രഷൻ എന്ന് പറയുന്നത് തീരെ ചെറുതായിരിക്കും. അതായത് 0.01 ഡിഗ്രി സെൽഷ്യസോ അതേപോലെയുള്ള ഒരു ടെമ്പറേച്ചർ ഡിഫറൻസ് ആയിരിക്കും അവിടെ ഒബ്സർവ് ചെയ്യുന്നത്. അതേസമയം ഇവിടെ നമ്മൾ പോയിന്റ് ഒരു 200 മില്ലിഗ്രാം, അതായത് 200 മില്ലിഗ്രാം സാമ്പിൾ ഉപയോഗിച്ച് കഴിഞ്ഞാലും നമ്മളുടെ കയ്യിൽ ഉപയോഗിക്കുന്ന ഓർഡിനറി തെർമോമീറ്റർ, അപ്പൊ ഓർഡിനറി തെർമോമീറ്റർ എന്ന് പറയുന്നത് അവിടെ ഒരു 1 ഡിഗ്രി സെൽഷ്യസിലൂടെ ഇടയിലുള്ള ഡിഫറൻസ് എന്ന് പറയുന്നത് 0.1 ആണ്. അതായത് 0.1 ഡിഫറൻസിലുള്ള ടെമ്പറേച്ചർ വരെ നമുക്ക് അതിനകത്ത് മെഷർ ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പൊ അങ്ങനെയുള്ള ഒരു തെർമോമീറ്റർ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഈ മെത്തേഡ് വഴി മോളിക്കുലർ വെയ്റ്റ്, അതായത് ഡിപ്രഷൻ ആൻഡ് ഫ്രീസിംഗ് പോയിന്റ് കണ്ടുപിടിക്കാൻ പറ്റും. അതുവഴി മോളിക്കുലർ വെയ്റ്റ് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പൊ നമ്മൾ കാംഫറിനാണ് ഉപയോഗിക്കുന്നത്, കാംഫർ മാത്രമേ ഉപയോഗിക്കാൻ പറ്റുകയുള്ളൂ, കാംഫറാണ് ഉപയോഗിക്കുന്നത്. ഇനി അവിടുത്തെ സൊല്യൂട്ടിന്റെ പ്രത്യേകത, ആ സൊല്യൂട്ട് നമ്മളവിടെ ഉപയോഗിക്കുന്ന സൊല്യൂട്ട് ഈ കാംഫറുമായിട്ട് കെമിക്കലായിട്ട് റിയാക്ട് ചെയ്യാൻ പാടില്ല. അതായത് സൊല്യൂട്ട് ഡസ് നോട്ട് റിയാക്ട് വിത്ത് ദ കാംഫർ, ഇറ്റ് ഈസ് സോളബിൾ ഇൻ ദ കാംഫർ. സോളബിൾ ആയിരിക്കണം, കാംഫറിനകത്ത് ഡിസോൾവ് ചെയ്യുന്ന ഒരു സൊല്യൂട്ട് ആയിരിക്കണം, അത് കാംഫറുമായിട്ട് റിയാക്ട് ചെയ്യാൻ പാടില്ല. അപ്പൊ കാംഫറിന്റെ മെൽറ്റിംഗ് പോയിന്റ് എന്ന് പറയുന്നത് 177 ഡിഗ്രി സെൽഷ്യസ് ആണ്, ഹൈ ടെമ്പറേച്ചർ ആണ്. അപ്പൊ ആ ടെമ്പറേച്ചർ വരെ ചൂടാക്കുന്ന സമയത്ത് ആ സൊല്യൂട്ട് ഡീകമ്പോസ് ചെയ്യാൻ പാടില്ല. അതായത് സൊല്യൂട്ടിന് നമ്മൾ ചൂടാക്കുമ്പോൾ നമ്മൾ ഈ 177 ഡിഗ്രി സെൽഷ്യസ് ആണെങ്കിലും നമ്മൾ അതിനെ ഏകദേശം ഒരു +5 ഡിഗ്രി സെൽഷ്യസ് കൂടുതൽ മെൽറ്റ് ചെയ്യിക്കും, എന്നിട്ടാണ് നമ്മൾ അതിന്റെ ടെമ്പറേച്ചർ നോക്കുന്നത്. അപ്പൊ അതിന്റെ സൊല്യൂട്ട് എങ്ങനെയാകാൻ പാടില്ല, സൊല്യൂട്ട് ഷുഡ് നോട്ട് റിയാക്ട് വിത്ത് കാംഫർ, ഇറ്റ് ഈസ് സോളബിൾ ഇൻ ദ കാംഫർ, ആൻഡ് ഇറ്റ് ഡസ് നോട്ട് ഡീകമ്പോസ് അറ്റ് ദ മെൽറ്റിംഗ് പോയിന്റ് ഓഫ് ടിൽ ദ മെൽറ്റിംഗ് പോയിന്റ് ഓഫ് ദി കാംഫർ. സോൾവന്റിന്റെ മെൽറ്റിംഗ് പോയിന്റ് വരെ ഇത് ഡീകമ്പോസ് ചെയ്യാൻ പാടില്ല. ആ ഒരു ടെമ്പറേച്ചറിൽ ചൂടാക്കിയാലും ഈ കോമ്പൗണ്ട്, ഈ ആ സൊല്യൂട്ട് ഡീകമ്പോസ് ചെയ്യാൻ പാടില്ല. അപ്പൊ ഇത്രയും കണ്ടീഷൻസ് സാറ്റിസ്ഫൈ ചെയ്താൽ മാത്രമേ നമുക്ക് കാംഫർ ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. ഇനി കാംഫറിന്റെ മെൽറ്റിംഗ് പോയിന്റ് വളരെ കൂടുതലായതുകൊണ്ട് ഇതിനകത്ത് സാധാരണയായിട്ട് ആൾട്ടർനേറ്റീവ് ആയിട്ട് യൂസ് ചെയ്യുന്ന ഒരു കോമ്പൗണ്ട് എന്ന് പറയുന്നത് കാംഫീൻ ആണ്. കാംഫീൻ എന്ന് പറയുന്ന ഒരു കോമ്പൗണ്ട് യൂസ് ചെയ്യും.
അതിന്റെയും ഏകദേശം ഫ്രീസിംഗ് പോയിന്റ് ഡിപ്രഷൻ കോൺസ്റ്റന്റ് കെഎഫ് എന്ന് പറയുന്നത് ഏകദേശം ഒരു 37 വരും. ആ ഒരു റേഞ്ചിൽ വരുന്ന കോമ്പൗണ്ട് ആണ് കാംഫീൻ എന്ന് പറയുന്നത്. ഇതിനകത്ത് ആൾട്ടർനേറ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നത്. പക്ഷെ കാംഫർ ആണ് കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്നത്. ദ ഓൺലി സോൾവന്റ് യൂസ് ഇൻ റാസ് മെത്തേഡ് ഈസ് കാംഫർ. ഇനി ഇതിന്റെ എങ്ങനെയാണ് ഇതിന്റെ മെഷർമെന്റ് എന്ന് നോക്കാം. ടെമ്പറേച്ചർ ഡിഫറൻസ് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പൊ ടെമ്പറേച്ചർ ഡിഫറൻസ് എന്ന് പറയാൻ നമ്മൾ കണ്ടുപിടിക്കുന്നത് ആദ്യം ഒരു ടെസ്റ്റ് ട്യൂബ് എടുക്കും. അതായത് ഒരു ചെറിയ ടെസ്റ്റ് ട്യൂബ് എടുക്കും. ആ ടെസ്റ്റ് ട്യൂബിനകത്തേക്ക് ഏകദേശം ഒരു 200 മില്ലിഗ്രാം സൊല്യൂട്ട് ആഡ് ചെയ്യും. അപ്പൊ എം ടി ടെസ്റ്റ് ട്യൂബിന്റെ വെയിറ്റ് എടുക്കാം. അതിനുശേഷം അബൌട്ട് 200 മില്ലിഗ്രാം ഓഫ് ദ സൊല്യൂട്ട് ഈസ് ആഡഡ് ആൻഡ് വെയിറ്റ് ഈസ് അഗെയിൻ നോട്ടഡ്. ദ ഡിഫറൻസ് ബിറ്റ്വീൻ ദ സൊല്യൂട്ട് വെയിറ്റ് ഓഫ് ദ സൊല്യൂട്ട് പ്ലസ് ടെസ്റ്റ് ട്യൂബ് മൈനസ് വെയിറ്റ് ഓഫ് ദ ടെസ്റ്റ് ട്യൂബ് ഗിവ്സ് ദ എമൗണ്ട് ഓഫ് സൊല്യൂട്ട്. ഇനി അതിനകത്തേക്ക് ചെയ്യുന്നത് അപ്രോക്സിമേറ്റ് 3 ഗ്രാം കാംഫർ ആഡ് ചെയ്യും. അതിനകത്തേക്ക് അപ്രോക്സിമേറ്റ് 3 ഗ്രാം കാംഫർ ആഡ് ചെയ്യും. അപ്പൊ ഇത് രണ്ടും കൂടെ നമ്മൾ ടെസ്റ്റ് ട്യൂബിനകത്ത് എടുത്തതിനു ശേഷം ആ 3 ഗ്രാം കാംഫർ ആഡ് ചെയ്തിട്ട് അതിന്റെ വെയിറ്റും കൂടെ വീണ്ടും നോക്കും. കാരണം ആക്യുറേറ്റ് ആയിട്ട് വെയിറ്റ് കണ്ടുപിടിക്കാൻ വേണ്ടിയാണ്. അത് എടുത്തതിനു ശേഷം ആ ടെസ്റ്റ് ട്യൂബിന്റെ അപ്പർ എൻഡ് സീൽ ചെയ്യും. കാരണം കാംഫർ ഹൈലി വോളറ്റൈൽ ആണ്. അപ്പൊ ടെമ്പറേച്ചർ ഇൻക്രീസ് ചെയ്യുമ്പം അത് ഇവാപറേറ്റ് ചെയ്ത് പോകാതെ അപ്പർ എൻഡ് തറവായിട്ട് ക്ലോസ് ചെയ്യും, സീൽ ചെയ്തിരിക്കും. എന്നിട്ട് ഇതിനെ ഒരു ബീക്കറിനകത്ത് വെച്ച് ചൂടാക്കും. അപ്പൊ ആ ബീക്കറിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ബീക്കറിനകത്ത് ഉപയോഗിച്ചേക്കുന്നത് ഒന്നുകിൽ കോൺസെൻട്രേറ്റഡ് സൾഫ്യൂരിക് ആസിഡോ അല്ലെന്നുണ്ടെങ്കിൽ പാരഫിൻ ഓയിലോ ആയിരിക്കും. കാരണം ഇത്രയും ടെമ്പറേച്ചർ വരെ എത്താൻ പറ്റുന്ന സോൾവെന്റ് എന്ന് പറയുന്നത് ഒന്നുകിൽ കോൺസെൻട്രേറ്റഡ് സൾഫ്യൂരിക് ആസിഡ് അല്ലെങ്കിൽ പാരഫിൻ ആയിരിക്കും. അപ്പൊ ഇത് ഏകദേശം 177 ഡിഗ്രി സെൽഷ്യസ് ആകുമ്പോൾ ഇത് കംപ്ലീറ്റ് മെൽറ്റ് ചെയ്യും. ആ കംപ്ലീറ്റ് സോളിഡ് മെൽറ്റ് ചാകുന്നത് വരെ നമ്മൾ ചൂടാക്കും. ഏകദേശം ഒരു 5 ഡിഗ്രി സെൽഷ്യസ് മുകളിൽ കൂടെ ചൂടാക്കും. എന്നിട്ട് ഈ ടെസ്റ്റ് ട്യൂബിനെ നല്ലതുപോലെ ഷേക്ക് ചെയ്ത് കണ്ടന്റ് നല്ലതുപോലെ മിക്സ് ആകാൻ വേണ്ടി നല്ലതുപോലെ ഷേക്ക് ചെയ്യും. എന്നിട്ട് വീണ്ടും തണുപ്പിക്കും അതിനെ. എന്നിട്ട് വീണ്ടും ഇത് ചൂടാക്കിയിട്ട് നല്ലതുപോലെ തറവായിട്ട് ചൂടാക്കുമ്പോൾ ഇത് മെൽറ്റ് ചെയ്യും. തണുപ്പിക്കുമ്പോൾ അത് സോളിഡ് ആയിട്ട് മാറും. ആ 177 ഡിഗ്രി സെൽഷ്യസിൽ താഴെ എത്തുമ്പോൾ അത് വീണ്ടും സോളിഡ് ആയിട്ട് മാറും. എന്നിട്ട് വീണ്ടും നമ്മൾ ചൂടാക്കി അതിനെ മെൽറ്റ് ചെയ്യും. എന്നിട്ട് നല്ലതുപോലെ ഷേക്ക് ചെയ്യും. അതായത് ഹോമോജീനിയസ് ആയിട്ടുള്ള ഒരു സൊല്യൂഷൻ കിട്ടാൻ വേണ്ടിയാണ് ഷേക്ക് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ ചെയ്യുന്നത് അതിനെ വീണ്ടും തണുപ്പിച്ചത് 2-3 പ്രാവശ്യം ഇങ്ങനെ ഹീറ്റ് ചെയ്യും. നല്ലതുപോലെ ലിക്വിഡ് ആകുന്ന സമയത്ത് നല്ലതുപോലെ ഷേക്ക് ചെയ്യും, വീണ്ടും കൂൾ ചെയ്യും. വീണ്ടും ഹീറ്റ് ചെയ്യും, നല്ലതുപോലെ ഷേക്ക് ചെയ്യും, കൂൾ ചെയ്യും. ഇത് 3 ടൈംസ് റിപ്പീറ്റ് ചെയ്തതിനു ശേഷം അപ്പൊ ഒരു ഹോമോജീനിയസ് മിക്സ്ചർ ആകും. അതിനെ എടുത്ത് തണുപ്പിക്കും. അതായത് വാട്ടറിനകത്ത് വെച്ച് തണുപ്പിക്കും. അപ്പൊ നമുക്കൊരു മിക്സ്ചർ കിട്ടിയല്ലോ. അപ്പൊ നമുക്ക് പ്യുവർ സോൾവെന്റ് എന്ന് പറയുന്ന കാംഫർ ആണ്. അതിന്റെ മെൽറ്റിംഗ് പോയിന്റ് 177 ഡിഗ്രി സെൽഷ്യസ് ആണ്. അത് അറിയാം, ഓൾറെഡി അറിയാം, നോൺ ആണ്. ഇനി നമ്മള് ആ 0.2 200 മില്ലിഗ്രാം സൊല്യൂട്ട് ആഡ് ചെയ്ത് 3 ഗ്രാം സോൾവെന്റിൽ ആഡ് ചെയ്തതിനു ശേഷം അപ്രോക്സിമേറ്റ് വെയിറ്റ് ആണ്, അതിന്റെ ആക്യുറേറ്റ് ആയിട്ടുള്ള വെയിറ്റ് കണ്ടുപിടിക്കണം. എന്നിട്ട് ഇത് ഒരു ഹോമോജീനിയസ് മിക്സ്ചർ ഇട്ട് അതിനെ വാട്ടറിൽ വെച്ച് തണുപ്പിക്കും. എന്നിട്ട് ഈ ഓപ്പൺ എൻഡ്, അതായത് നമ്മൾ അതിനെ സീൽ ചെയ്ത് വെച്ചേക്കുക, അത് റിമൂവ് ചെയ്തതിനു ശേഷം, കട്ട് ചെയ്ത് മാറ്റിയതിനു ശേഷം, അതായത് നമ്മൾ ആ ടെസ്റ്റ് ട്യൂബ് സീൽ ചെയ്താണ് വെക്കുന്നത്. കാരണം ഒരു സോൾവെന്റ് പോലും ഇവാപറേറ്റ് ചെയ്ത് പുറത്തു പോകാതെ. അപ്പൊ അതിനെ കട്ട് ചെയ്തതിനു ശേഷം അതിനകത്തുള്ള ഒരു മിക്സ്ചറിനെ, അപ്പൊ അതൊരു ഹോമോജീനിയസ് മിക്സ്ചർ ആയിട്ട് മാറി. അപ്പൊ ഇതിനകത്തുള്ളത് 200 മില്ലിഗ്രാം ഓഫ് സൊല്യൂട്ട് പ്ലസ് 3 ഗ്രാം ഓഫ് സോൾവെന്റ് ആണ്. അത് മിക്സ് ചെയ്തതിനു ശേഷം ആ മിക്സ്ചറിനെ എടുത്ത് തണുപ്പിക്കുമ്പോൾ സോൾഡ് ആയിട്ട് കിട്ടും. ആ സോൾഡിനെ നല്ലതുപോലെ ഒരു മോർട്ടാറിനകത്ത് ഇട്ട് അതിനെ ഗ്രൈൻഡ് ചെയ്യും. നല്ലതുപോലെ ഫൈൻ പൗഡർ ആക്കി മാറ്റും. ആ ഫൈൻ പൗഡറിന്റെ മെൽറ്റിംഗ് പോയിന്റ് നമ്മൾ കണ്ടുപിടിക്കും. അതിന് മെൽറ്റിംഗ് പോയിന്റ് കണ്ടുപിടിക്കാൻ ഉപയോഗിക്കുന്നത് ഒരു ക്യാപ്പിലറി ട്യൂബാണ്. അതായത് സ്മാൾ ട്യൂബ്, ക്യാപ്പിലറി ട്യൂബ്. അപ്പൊ ആ ക്യാപ്പിലറി ട്യൂബിന്റെ ലോവർ എൻഡ് ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ ഫ്യൂസ് ചെയ്ത് ക്ലോസ് ആയിട്ട് മാറും. അതിനകത്തേക്ക് ഈ പൗഡർ ഫില്ല് ചെയ്യും. ഫില്ല് ചെയ്തിട്ട് വീണ്ടും ഇതേ പ്രൊസീജിയർ, അതായത് ഒരു തെർമോമീറ്ററുമായിട്ട് കൂട്ടിച്ചേർത്ത് വെച്ച് അതിന്റെ മെൽറ്റിംഗ് പോയിന്റ് കണ്ടുപിടിക്കും. അതായത് ഫ്രീസിംഗ് പോയിന്റ് കണ്ടുപിടിക്കും. ആ ഫ്രീസിംഗ് പോയിന്റ് 177 ഡിഗ്രി സെൽഷ്യസിനെക്കാട്ടിൽ കുറവായിരിക്കും. അപ്പൊ അത് ഫോർ എക്സാമ്പിൾ 176.5 ഡിഗ്രി സെൽഷ്യസ് ആണ് കിട്ടുന്നതെങ്കിൽ നമ്മൾ ഇത് തമ്മിലുള്ള ഡിഫറൻസ് കണ്ടുപിടിക്കും. ദാറ്റ് ഈസ് ഡെൽറ്റ ടി എഫ് കണ്ടുപിടിക്കും. ആ ഡെൽറ്റ ടി എഫ് ഇസ് ഈക്വൽ ടു കെ എഫ് ഇൻടു എം എന്ന് പറയുന്ന ഇക്വേഷനിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ, എം മൊളാലിറ്റി സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ കോമ്പൗണ്ടിന്റെ മോളിക്കുലാർ വെയിറ്റ് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പൊ നേരത്തെ ഇക്വേഷൻ തൊട്ടും മുൻപുള്ള സെഷനിൽ പറഞ്ഞിട്ടുള്ളതാണ് ഡിറ്റർമിനേഷൻ ഓഫ് മോളിക്കുലാർ വെയിറ്റ്.
ആ ഇക്വേഷനിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ സെയിം ഇക്വേഷൻ തന്നെയാണ് ആ ഇക്വേഷനിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ മോളിക്കുലർ വെയിറ്റ് കണ്ടുപിടിക്കാൻ പറ്റും. ഇത് നമ്മൾ ഒരു പ്രാവശ്യം കൂടെ ചെയ്യും. ഒരു പ്രാവശ്യം കൂടെ എന്ന് പറയുന്നത് വീണ്ടും അപ്പൊ ഇതിനകത്ത് 3 ഗ്രാം സോൾവെന്റ് ഉണ്ട്, 200 മില്ലിഗ്രാം ഓഫ് സൊല്യൂട്ട് ഉണ്ട്. ഇനി വീണ്ടും അതിനകത്തേക്ക് ഒരു 200 മില്ലിഗ്രാം ഓഫ് സൊല്യൂട്ടും കൂടെ ആഡ് ചെയ്യും. അതായത് വേറൊരു സൊല്യൂഷൻ എടുത്തിട്ട് അതായത് ഏകദേശം ഒരു 400 മില്ലിഗ്രാം ഓഫ് സൊല്യൂട്ട് പ്ലസ് 3 ഗ്രാം ഓഫ് സോൾവെന്റ് എടുക്കും. എന്നിട്ട് വീണ്ടും ഇതേപോലെയുള്ള പ്രൊസീജിയർ റിപ്പീറ്റ് ചെയ്യും. റിപ്പീറ്റ് ചെയ്തിട്ട് ഇത് മെൽറ്റ് ചെയ്യിക്കാതെ ഒരു ടെസ്റ്റ് ട്യൂബിനകത്ത് എടുക്കുക, ഈ മിക്സർ എടുക്കുക, അതിന്റെ മെൽറ്റിംഗ് പോയിന്റ് കണ്ടുപിടിക്കുക, അപ്പൊ അതിനുശേഷം അതിനെ ഹോമോജീനിയസ് സൊല്യൂഷൻ ആക്കി മാറ്റുക, അതിനുശേഷം തണുപ്പിച്ച് ഗ്രൈൻഡ് ചെയ്തതിനു ശേഷം അതിന്റെ മെൽറ്റിംഗ് പോയിന്റ് കണ്ടുപിടിക്കുക. അപ്പൊ വീണ്ടും ഒരു ഡെൽറ്റ ടി എഫ് കിട്ടും. അതിൽ നിന്ന് നമുക്ക് അതിന്റെ മോളിക്കുലർ വെയിറ്റ് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പൊ ഇതാണ് റാസ് മെത്തേഡ് ഓഫ് ഫൈൻഡിങ് മോളിക്കുലർ വെയിറ്റ് ഓഫ് എ നോൺ വോളറ്റൈൽ സൊല്യൂട്ട്. അപ്പൊ ഇത് മൈക്രോ മെത്തേഡാണ്, കാരണം നമുക്ക് വളരെ കുറഞ്ഞ സൊല്യൂട്ട് മതി, അതിന്റെ മോളിക്കുലർ വെയിറ്റ് കുറഞ്ഞ എമൗണ്ട് മതി. അപ്പൊ ദിസ് ഈസ് എ മൈക്രോ മെത്തേഡ്. സൊല്യൂട്ട് യൂസ്ഡ് ഈസ് വെരി സ്മാൾ എമൗണ്ട് ഓഫ് സൊല്യൂട്ട് ക്യാൻ ബി യൂസ്ഡ്. അപ്പൊ ഇവിടുത്തെ ഒള്ളി സോൾവന്റ് യൂസ് മെത്തേഡ് ഇസ് കാഫർ. Sometimes caffeine is used as an alternative because it is also have a higher ebullious cryoscopic constant compared to naphthalene. Appa idinte caffeine inde pratheegam ennu parayunnathu idine melting point 177 degree celsius alla caffeine inde melting point oruvaadu koravaanu. Appa adondana idu caffeine alternative aayittu use cheyyunnu, but usually caffeine is used. Appa adine also inde melting point ennu kf ennu parayunnu 40 kelvin kilogram per mole aanu. Appa aa oru value ulladondana namakku korachu solute add cheyyalum depression and freezing point ennu parayunnathu alpa oru koodiya value kittum. ബാക്കിയുള്ള സോൾവെന്റ് എന്ന് പറയുന്നത് നമ്മൾ കൂടുതൽ സൊല്യൂട്ട് എടുത്തെങ്കിൽ മാത്രമേ ഡിപ്രഷൻ ഫ്രീസ് പോയിന്റ് കൂടിയൊരു വാല്യൂ കിട്ടത്തുള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്ത് സെലക്ട് ചെയ്യുന്നത്. അപ്പൊ അത് സിമ്പിൾ ആയിട്ടുള്ള മെത്തേഡാണ്, എളുപ്പത്തില് ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണ്.